Okay, children, let's do the life skills from the chapter Animals and their food. Okay, fourth chapter and life skills ആണ് നമ്മൾ നോക്കുന്നത്. How should we eat your food? Tick your choice. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഫുഡ് കഴിക്കുന്നത്? അവർ രണ്ട് രീതി പറയുന്നുണ്ട്. ഇതിലേത് രീതിയിലാണ് നമ്മൾ നമ്മുടെ ഫുഡ് കഴിക്കുന്നത് എന്ന് നോക്കാം. ബൈ swallowing it quickly. പെട്ടെന്ന് അങ്ങോട്ട് വിഴുങ്ങുകയാണോ നമ്മൾ ചെയ്യുക? സ്വോളോ ചെയ്യുക പറഞ്ഞാൽ വിഴുങ്ങുക. ക്വിക്ക്ലി ചൽ പെട്ടെന്ന് നമ്മൾ വിഴുങ്ങുകയാണോ ചെയ്യുന്നത്? അല്ല. ബൈ ച്യൂയിങ് ഇറ്റ് തറോലി. നന്നായിട്ട് ച്യൂ ചെയ്തിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുക അല്ലേ? ച്യൂ ചെയ്യുക പറഞ്ഞാൽ എന്താണ്? ചവച്ചരയ്ക്കുക. സോ യു ഹാവ് ടു പുട്ട് എ ടിക്ക് മാർക്ക് ഓൺ ദി സെക്കൻഡ് വൺ. വി ഈറ്റ് അവർ ഫുഡ് ബൈ ച്യൂയിങ് ഇറ്റ് തറോലി. ഓക്കെ ചിൽഡ്രൻ, നെക്സ്റ്റ് വൺ, വാല്യൂ ഫോർ ലൈഫ്. Domestic animals are very useful to us. How should we treat them? Right, yes or no? In this chapter, we understand animals are very precious. Right? Don't harm any animals. നമ്മൾ ഒരു ആനിമൽസിനെയും ഹാം ചെയ്യാൻ പാടില്ല എന്നുള്ളതും നമ്മൾ ഈ ചാപ്റ്ററിൽ നിന്ന് പഠിച്ചു അല്ലേ? യെസ്. എങ്ങനെയാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ആനിമൽസിനെ ട്രീറ്റ് ചെയ്യേണ്ടത്? ഓക്കെ, നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്? ഈ കാര്യങ്ങളെല്ലാം മാം വായിച്ചു തരാം. അതിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ യെസ് എന്നും ചെയ്യാത്തത് നോ എന്നും എഴുതണം. ഓക്കെ, ഫസ്റ്റ് വൺ ഐ വിൽ റീഡ്. കീപ് ദം ഇൻ ക്ലീൻ ആൻഡ് ഡ്രൈ ഷെഡ്. യെസ്, അവരെ നല്ല വൃത്തിയുള്ളതും നനവൊന്നുമില്ലാത്ത ഡ്രൈ ആയിട്ടുള്ള ഷെഡിലും താമസിപ്പിക്കണം. അങ്ങനെയല്ലേ വേണ്ടത്? യെസ്. സോ യു ഹാവ് ടു റൈറ്റ് യെസ്. ദെൻ സെക്കൻഡ് വൺ, ലെറ്റ് ദം ലീവ് ഇൻ ഓപ്പൺ സ്പേസ്. യെസ്, നമ്മൾ നമ്മുടെ ഡൊമസ്റ്റിക് ആനിമൽസിനെ, വീട്ടിൽ വളർത്തുന്ന ആനിമൽസിനെ തുറസായ സ്ഥലത്ത് അങ്ങോട്ട് ഊരി വിടുകയാണോ ചെയ്യുക? അല്ല. സോ യു ഹാവ് ടു റൈറ്റ് നോ. ദെൻ ഗീവ് ദം ഹെൽത്തി ആൻഡ് ക്ലീൻ ഫുഡ്. യെസ്, നമ്മൾ നമ്മുടെ ഡൊമസ്റ്റിക് ആനിമൽസിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള വൃത്തിയുള്ള ഫുഡ് കൊടുക്കണം. യെസ്. സോ ദ ആൻസർ ഈസ് യെസ്. ദെൻ കീപ് ദ ആനിമൽസ് ക്ലീൻ. നമ്മൾ ആനിമൽസിനെ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് സൂക്ഷിക്കണം. ദ ആൻസർ ഈസ് യെസ്. ദെൻ ബീറ്റ് ദം വെൻ ദേ ഡു നോട്ട് വർക്ക് ഫോർ us. യെസ് ചിൽഡ്രൻ, എന്താണ് അഞ്ചാമത്തത് പറയുന്നത്? അവർ നമുക്ക് വേണ്ടി ജോലി ചെയ്തില്ലെങ്കിൽ അവരെ അടിക്കണം എന്നാണ് പറയുന്നത്. ഇറ്റ് ഈസ് നോട്ട് എ ഗുഡ് വേ. സോ നമ്മൾ അങ്ങനെ ചെയ്യോ? ഇല്ല. സോ യു ഹാവ് ടു റൈറ്റ് നോ. ഓക്കെ ചിൽഡ്രൻ. ഓക്കെ, ഓൺ ദ വെരി നെക്സ്റ്റ് പേജ് ദർ ഈസ് ഹോട്ട്സ്. Given below are pictures of some animals' teeth. Here, look, പല മൂന്ന് ടൈപ്പ് ആനിമൽസിൻ്റെ ടീത്ത്സ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. ഓരോന്നിൻ്റെയും ഷേപ്പൊക്കെ നിങ്ങൾ നോക്കിക്കോളുക കേട്ടോ. നോക്കൂ, ഫ്രണ്ടിൽ നല്ല പോയിൻറ്റഡ് ടീത്ത് ഉണ്ട്, ഷാർപ്പ് പോയിൻറ്റഡ് ടീത്ത്. ഇതിനും ഉണ്ട് ഷാർപ്പ് പോയിൻറ്റഡ് ടീത്ത്. ഇതിനില്ല അല്ലേ? ഷാർപ്പ് പോയിൻറ്റഡ് ടീത്ത് ഇല്ല. യെസ്, ദ ക്വസ്റ്റ്യൻ കംസ്, can you tell which of these figures show meat eaters? Tick right on your choice. യെസ്, നമുക്ക് 4 ചോയ്സ് തന്നിട്ടുണ്ട്. ഇതിലേതൊക്കെ ആനിമൽസ്, ഏതൊക്കെ ചിത്രങ്ങളാണ് മീറ്റ് ഈറ്റിംഗ് ആനിമൽസ്, ഇറച്ചി കഴിക്കുന്ന ഫ്ലഷ് ഈറ്റിംഗ് ആനിമൽസിൻ്റെ തലയൂട്ടി, സ്കള്ള് ഉള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ ചിത്രങ്ങളാണെന്നാണ് ചോദിക്കുന്നത്. നോക്കൂ, ഫിഗർ 1 ആൻഡ് 2. 1ഉം 2ഉം മീറ്റ് ഈറ്റേഴ്സ് ആണ് എന്നാണ് ഫസ്റ്റ് ഓപ്ഷൻ പറയുന്നത്. ദെൻ രണ്ടാമത്തെ ഓപ്ഷൻ പറയുന്നത് എന്താ? ഫിഗർ 1 ഓൺലി, ഇത് മാത്രമാണ് മീറ്റ് ഈറ്റിംഗ് ആനിമൽ എന്ന് പറയുന്നു. ദെൻ ഇത് ഫിഗർ 3 ഓൺലി, ഇത് മാത്രമാണ് മീറ്റ് ഈറ്റിംഗ് ആനിമൽ എന്ന് പറയുന്നു. ദെൻ ഓപ്ഷൻ ഡി, ഫിഗർ 2 ആൻഡ് 3, ദിസ് 2 ആർ ദി മീറ്റ് ഈറ്റിംഗ് ആനിമൽസ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു മീറ്റ് ഈറ്റിംഗ് ആനിമൽസിൻ്റെ ഫ്രണ്ടിലെ പല്ല് പോയിൻറ്റഡ് ആയിട്ടുള്ള പല്ലായിരിക്കും എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇതുമാണ് കറക്റ്റ് ആൻസർ വരിക. സോ അവർ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ എ, ഫിഗർ 1 ആൻഡ് 2. യു ഹാവ് ടു പുട്ട് എ ടിക്ക് മാർക്ക് ഓൺ ദി ഓപ്ഷൻ എ. ഓക്കെ ചിൽഡ്രൻ, ഇസ് ഇറ്റ് ക്ലിയർ ഫോർ യു? യെസ്. നെക്സ്റ്റ് കംസ് ദി പ്രോജക്റ്റ്. ദിസ് ഈസ് എ പ്രോജക്റ്റ്. ഇതിലെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു ഇൻസെക്റ്റിനെ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഹണി ബി, തേനീച്ച എന്ന് പറയുന്ന ഒരു ഇൻസെക്റ്റിനെ നിങ്ങൾ സെലക്ട് ചെയ്തു. അപ്പോൾ ആ ഇൻസെക്റ്റിൻ്റെ നെയിം ഇവിടെ എഴുതണം. സോ
I am just writing it as honeybee. Okay. Then where did it live? Okay children, so first of all you have to select an insect and write the name of that insect here. Just ma'am is just writing an example. ഞാൻ ഹണീബി ആണ് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേര് ഇവിടെ എഴുതി, നെയിം ഹണീബി. ആൻഡ് സെക്കൻഡ് ക്വസ്റ്റ്യൻ, വേർ ഡസ് ഇറ്റ് ലീവ്? അതെവിടെ കാണുന്നത്, അതെവിടെ താമസിക്കുന്നത്? ഹണീബി ലീവ്സ് ഇൻ ബീ ഹൈവ്, HIVE. തേനീച്ചക്കൂടിനെയാണ് നമ്മൾ ബീ ഹൈവ് എന്ന് പറയുക. ഓക്കെ, ദെൻ വാട്ട് ഡസ് ഇറ്റ് ഈറ്റ്സ്? അതെന്താ ഈറ്റ് ചെയ്യുക? ദേ ഈറ്റ് നെക്ടർ, NECTAR, നെക്ടർ. അതായത് തേൻ, പൂക്കളിലുള്ള തേനിനെ നമ്മൾ നെക്ടർ എന്നാണ് പറയുക. നെക്ടറാണ് അത് ഈറ്റ് ചെയ്യുന്നത്. ഈസ് ഇറ്റ് ഹെൽപ്ഫുൾ ടു ഹ്യൂമൻ ആൻഡ് ദി എൻവയോൺമെൻറ്റ്? ഈസ് ദാറ്റ് ഇൻ വിച്ച് വേ? യെസ്, ആ ഫോർത്ത് ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നത്? അത് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻസെക്റ്റ് ആണോ? നമ്മൾ സെലക്ട് ചെയ്ത ഇൻസെക്റ്റ് മനുഷ്യന്മാർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? യെസ് അല്ലേ? ഹണീബി നമുക്ക് ഹണി തരുന്നില്ലേ? യെസ്. അപ്പോൾ നമ്മളുടെ ആൻസർ എന്താണ്? യെസ്, ഹണീബി give honey, HONEY, honey അല്ലേ? മാത്രമല്ല ഹണീബീസ് ഗുഡ് പോളിനേറ്റേഴ്സ് കൂടിയാണ്. അതായത് പൂക്കളിൽ പരാഗണം നടത്താൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ? ദേ ഓൾസോ help in pollination. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ഹണീബി തന്നെ എഴുതിയാൽ മതി. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത ആനിമൽസിൻ്റെ എല്ലാം കിട്ടിയെന്ന് വരില്ല. സോ യു ക്യാൻ റൈറ്റ് ദിസ്. ഈസ് ഇറ്റ് ഹാംഫുൾ ഇൻ വാട്ട് വേ? ഹണീബീസ് ഹാംഫുൾ ആണോ? ഓക്കെ ചിൽഡ്രൻ, ദി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഈസ് ഇറ്റ് ഹാംഫുൾ ഇൻ വാട്ട് വേ? യെസ്, നമ്മൾ സെലക്ട് ചെയ്ത ഇൻസെക്റ്റ് ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഹാംഫുൾ ആകുന്നുണ്ടോ? അതേത് രീതിയിലാണ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. യെസ്, ഹണീബീസ്, തേനീച്ച കുത്തിയത് എന്നൊക്കെ കേട്ടിട്ടില്ലേ? കുത്തിക്കഴിഞ്ഞാൽ ആ ഭാഗം ഇങ്ങനെ വീർത്ത് വരും അല്ലേ? സ്വെൽ ചെയ്ത് വരും. യെസ്, സോ ഹണീബീ ഹാവ് സ്റ്റിങ്, STING. സ്റ്റിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ബോഡിയിൽ നമ്മളെ കുത്തുന്ന കൂർത്ത മുള്ളു പോലുള്ള ഭാഗത്തിനെയാണ് നമ്മൾ സ്റ്റിങ് എന്ന് പറയുക. ഓക്കെ, സ്റ്റിങ്. ഇറ്റ് വിൽ ഹേർട്ട് അസ്, നമ്മളതിനെ എന്ത് ചെയ്യും? അത് ഹേർട്ട് ചെയ്യും അല്ലേ? ആ സ്റ്റിങ് ഹേർട്ട് ചെയ്യും. ഓക്കെ, സോ ദിസ് ഈസ് യുവർ പ്രൊജക്റ്റ്. ഐ വിൽ സെൻഡ് ദ ഫോട്ടോ ഓഫ് ഓൾ ദി ആക്ടിവിറ്റീസ്. ഡോണ്ട് വറി, നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് എഴുതാൻ പറ്റിയില്ല വെച്ചാൽ പേടിക്കണ്ട, ഞാൻ ഫോട്ടോ സെൻഡ് ചെയ്യാം കേട്ടോ. ദെൻ ദി ലാസ്റ്റ് ആക്ടിവിറ്റി, it is one of my favorite activity. Take one tray, place some grains in it, place the tray on your terrace or tie it in the trunk of a tree. Watch the birds that visit your table. Yes, എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്നറിയോ? ഒരു ട്രേ എടുക്കുക, എന്തെങ്കിലും ഒരു പാത്രം, ഒരു അടപ്പോ എന്തെങ്കിലും എടുക്കുക പ്ലാസ്റ്റിക്കിൻ്റെ. അതിൽ നമ്മൾ കുറച്ച് ധാന്യങ്ങൾ ഇടുക, അരിയോ അങ്ങനെ എന്തെങ്കിലും കുറച്ച് ധാന്യങ്ങൾ, അരി, ഗോതമ്പ് പോലുള്ള ധാന്യങ്ങൾ ഇടുക. എന്നിട്ട് ഇത് നിങ്ങളുടെ ടെറസിൻ്റെ മേലെയോ അല്ലെങ്കിൽ നിങ്ങളുടെ മുറ്റത്തുള്ള ഏതെങ്കിലും മരത്തിലോ ഒക്കെ നിങ്ങളിങ്ങനെ കെട്ടിത്തൂക്കി കഴിഞ്ഞാൽ അത് കഴിക്കാൻ വേണ്ടി ഒരുപാട് ബേർഡ്സ് വരും അല്ലേ? അവർക്ക് ഭക്ഷണമാവും. യെസ്, അപ്പോൾ അങ്ങനെ വരുന്ന ബേർഡ്സുകളെ ഒന്ന് നോക്കാനാണ് പറയുന്നത്. ബേർഡ്സിൻ്റെ പേരൊന്നും എഴുതണ്ട, നിങ്ങൾ ഇത്ര ദിവസം നോക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് നിങ്ങളൊരു പ്ലാസ്റ്റിക് ട്രേ എടുക്കുക, അതിലേക്ക് കുറച്ച് അരിയോ അല്ലെങ്കിൽ ഗോതമ്പോ ഒക്കെ ഇട്ടിട്ട് നിങ്ങളുടെ മുറ്റത്തോ അല്ലെങ്കിൽ ടെറസിലോ കൊണ്ടുപോയി വെക്കുക. മരത്തിൽ കെട്ടി തൂക്കാനൊന്നും നിൽക്കണ്ട, ഉമ്മറത്തോ അല്ലെങ്കിൽ ടെറസിലോ കൊണ്ടുപോയി വെക്കുക. അപ്പോൾ അത് ബേർഡ്സ് വന്ന് കഴിച്ചോളൂ. ഓക്കെ ചിൽഡ്രൻ, ദാറ്റ് ഈസ് യുവർ ആക്ടിവിറ്റി. ഇതെല്ലാവരും മസ്റ്റായിട്ട് ചെയ്യണം. ഓക്കെ, താങ്ക് യു. ഹലോ മൈ ഡിയർ ചിൽഡ്രൻ, വെൽക്കം ടു എ ന്യൂ ക്ലാസ്. Today we are going to start our 6th chapter, which is called Birds.
birds and their nest, which is called birds and their nest. Okay, so let's begin. There is a box on the starting of the chapter and names of some animals too. You have to write these animals live in which place. Okay, so first one. എവിടെയാണ് ലയോൺ താമസിക്കുന്നത്? ലയോൺ ലീവ്സ് ഇൻ ഡെൻ. ഡെൻ എന്ന് വെച്ചാൽ എന്താണ്? ഗുഹകൾ അല്ലേ? ഫോറസ്റ്റ് ജംഗിളിനകത്തുള്ള വലിയ ഗുഹകളിലാണ് ലയോൺസ് ഒക്കെ താമസിക്കുന്നത്. സോ ലയോൺ ലീവ്സ് ഇൻ ഡെൻ. ഓക്കെ, ദെൻ വേർ ഡിഡ് റാബിറ്റ് ലീവ്സ്? റാബിറ്റ് എവിടെയാണ് താമസിക്കുന്നത്? മണ്ണിനടിയിൽ ചെറിയ മാളങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് താമസിക്കുന്നത് അല്ലേ? യെസ്, ബറോസ്, മാളങ്ങൾ. മണ്ണിനടിയിൽ ഉണ്ടാക്കുന്ന എന്താണ് ചെറിയ മാളങ്ങളെയാണ് നമ്മൾ ബറോസ് എന്ന് പറയുന്നത്. ഓക്കെ, നോക്കൂ, റാബിറ്റ് ലീവ്സ് ഇൻ ബറോസ്. ഓക്കെ ചിൽഡ്രൻ. ദെൻ തേർഡ് വൺ, വേർ ഡിഡ് ഹോഴ്സ് ലീവ്സ്? എവിടെയാണ് കുതിരകൾ താമസിക്കുക? കുതിരകളുടെ ഹൗസിനെ പറയുന്ന പേരാണ് സ്റ്റേബിൾസ്. എന്താണ്? സ്റ്റേബിൾ. സോ ദി ഹൗസ് ഓഫ് ഹോഴ്സ് ഈസ് കോൾഡ് എ സ്റ്റേബിൾ. ദെൻ വേർ ഡിഡ് ഡോഗ് ലീവ്സ്? എവിടെയാണ് നായ്ക്കൾ താമസിക്കുക വീട്ടിലൊക്കെ? യെസ്, അവരുടെ കൂട്ടിലാണ് താമസിക്കുക അല്ലേ? യെസ്, അവരുടെ കൂടിനെ നമ്മൾ വിളിക്കുന്നത് കെന്നൽ എന്നാണ്. വാട്ട് ചിൽഡ്രൻ? കെന്നൽ. സോ ഡോഗ്സ് ലീവ്സ് ഇൻ kennel. So you have to write this on your textbook. Okay children, let's start our class. Birds make nest to lay eggs and take care of their young ones. You can find nest on trees, on broken walls, old buildings, and even on the top of ceiling fan. Yes children, birds build nest, that we know അല്ലേ? നമ്മൾക്ക് അറിയാവുന്ന കാര്യമാണ്. ബേർഡ്സ് നല്ല ഭംഗിയുള്ള നെസ്റ്റ് ഉണ്ടാക്കും. അവർക്ക് താമസിക്കാൻ വേണ്ടി അവരുണ്ടാക്കുന്ന കൂടിനെയാണ് നമ്മൾ നെസ്റ്റ് എന്ന് പറയുന്നത് അല്ലേ? യെസ്, ഫോർ വാട്ട് പർപ്പസ് ദേ മേക്ക് നെസ്റ്റ്? എന്താവശ്യത്തിനാണ് ബേർഡ്സ് നെസ്റ്റ് ഉണ്ടാക്കുന്നത്? യെസ് ചിൽഡ്രൻ, ഇറ്റ് ഈസ് ടു ലേ എഗ്. അവർക്ക് മുട്ടയിടാൻ വേണ്ടിയിട്ട് അവർ നെസ്റ്റ് ഉണ്ടാക്കാറുണ്ട്. ആൻഡ് ടേക്ക് കെയർ ഓഫ് ദെയർ യങ് വൺസ്. യെസ്, മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളാകുമ്പോൾ അവരെ പരിപാലിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അവർ കൂടുണ്ടാക്കുന്നത്, നെസ്റ്റ് ഉണ്ടാക്കുന്നത്. ഓക്കെ ചിൽഡ്രൻ? യെസ്. ദെൻ വേർ ഡു വി സീ നെസ്റ്റ് ഓഫ് ബേർഡ്സ്? നിങ്ങൾ എവിടേക്കാണ് ബേർഡ്സിൻ്റെ നെസ്റ്റ് കണ്ടിട്ടുള്ളത്? യെസ് ചിൽഡ്രൻ, യു ക്യാൻ സീ ദി നെസ്റ്റ് ഓഫ് ബേർഡ്സ് ഓൺ ട്രീസ്, റൈറ്റ്? മരക്കൊമ്പുകളിലൊക്കെ ബേർഡ്സ് നെസ്റ്റ് ഉണ്ടാക്കും. ദെൻ ബ്രോക്കൺ വാൾസ്, അതായത് ഇടിഞ്ഞു പൊളിഞ്ഞ ചുമരുകളിലൊക്കെ ആര് നെസ്റ്റ് ഉണ്ടാക്കും? ബേർഡ്സ് നെസ്റ്റ് ഉണ്ടാക്കും. ദെൻ ഓൾഡ് ബിൽഡിങ്സ്, പഴയ കെട്ടിടങ്ങൾ, ആരും അധികം താമസിക്കാത്ത കെട്ടിടങ്ങളിലൊക്കെ പ്രാവുകളൊക്കെ ഒരുപാട് കൂട് കൂട്ടിയിരിക്കുന്നത് കാണാമല്ലോ. യെസ്, ഓൾഡ് ബിൽഡിങ്സിലൊക്കെ നമുക്ക് ബേർഡ്സിൻ്റെ നെസ്റ്റ് കാണാൻ പറ്റും. ദെൻ ഈവൻ ഓൺ ദി ടോപ്പ് ഓഫ് സീലിംഗ് ഫാൻ. യെസ്, അധികം ആരും ഉപയോഗിക്കാത്ത നമ്മുടെ ഫാൻ ഉണ്ടല്ലോ, സീലിംഗ് ഫാൻ, അതിൽ വരെ ബേർഡ്സ് നെസ്റ്റ് ബിൽഡ് ചെയ്യാറുണ്ട്. ഓക്കെ, ഓക്കെ ചിൽഡ്രൻ. ദെൻ നെക്സ്റ്റ്, ഹൗ ഡു ബേർഡ് മേക്ക് ദെയർ നെസ്റ്റ്? എങ്ങനെയാണ് ബേർഡ്സ് അവരുടെ നെസ്റ്റ് ബിൽഡ് ചെയ്യുന്നത്, ഉണ്ടാക്കുന്നത്? ബേർഡ്സ് യൂസ് ഡിഫറെൻറ്റ് തിങ്സ് ടു മേക്ക് ദെയർ നെസ്റ്റ്. യെസ് ചിൽഡ്രൻ, ബേർഡ്സ് അവരുടെ നെസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഡിഫറെൻറ്റ് തിങ്സ് അവർ യൂസ് ചെയ്യാറുണ്ട്. ആൻഡ് ദേ യൂസ് ഗ്രാസ്, twig, feathers, paper, old cloth, rats, cotton, wool, mud and leaves to build the nest. Yes,
നോക്കൂ, എന്തെല്ലാം സാധനങ്ങൾ ഉപയോഗിച്ചാണ് അവർ കൂടുണ്ടാക്കുന്നത്? ദേ യൂസ് ഗ്രാസ്. ഗ്രാസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, പുല്ല് അല്ലേ? ദേ യൂസ് ഗ്രാസ് ടു ബിൽഡ് ദ നെസ്റ്റ് ആൻഡ് ദേ യൂസ് ട്വിഗ്. ട്വിഗ് എന്ന് വെച്ചാൽ സ്മോൾ ലീവ്സ്, ചെറിയ ഇലകളെയാണ് നമ്മൾ ട്വിഗ് എന്ന് പറയാം. സോ ദേ യൂസ് ട്വിഗ്. ദെൻ ഫെദേഴ്സ്, തൂവലുകൾ ഉപയോഗിക്കാറുണ്ട് കൂടുണ്ടാക്കാൻ. ദെൻ പേപ്പർ, നമ്മൾ യൂസ് ചെയ്ത് വലിച്ചെറിയുന്ന പേപ്പറിൻ്റെ കഷ്ണങ്ങളൊക്കെ കൊണ്ടുപോകാറുണ്ട് അവർ നെസ്റ്റ് ഉണ്ടാക്കാൻ. ദെൻ ഓൾഡ് ക്ലോത്ത്സ്, പഴയ തുണികൾ എവിടുന്നെങ്കിലൊക്കെ കിട്ടിയാൽ അതൊക്കെ കൊത്തിക്കൊണ്ട് പോകാറുണ്ട് കൂടുണ്ടാക്കാൻ വേണ്ടി. ദെൻ റാഗ്സ്, റാഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാക്ക് കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, ചെറിയ ചാക്ക് കഷ്ണങ്ങളൊക്കെ കിട്ടും. ദെൻ അതിൻ്റെ ചാക്കിൻ്റെ നൂലും ഒക്കെയാണ് ഈ റാഗ് എന്ന് പറഞ്ഞാൽ. ദെൻ കോട്ടൺ, കോട്ടൺ അവർക്ക് കിട്ടും, കോട്ടൻ്റെ ത്രെഡൊക്കെ കിട്ടും എവിടുന്നേലൊക്കെ, അപ്പം അതൊക്കെ കൊത്തിക്കൊണ്ട് വരും. ദെൻ വുള്ളുണ്ടല്ലോ, വുള്ളെന്ന് പറയുന്നതും ഒരു തരം മെറ്റീരിയലാണ്. അപ്പോൾ അതും ഇവർക്ക് എവിടുന്നേലൊക്കെ കിട്ടുന്നത് കൊത്തിക്കൊണ്ടുവന്ന് ഇവർ കൂടുണ്ടാക്കാറുണ്ട്. ദെൻ മഡ് എന്ന് പറഞ്ഞാൽ ചെളി. അതുപോലെ തന്നെ ലീവ്സ്, വലിയ ഇലകൾ. ചെറിയ ഇലകളാണ് ട്വിഗ്, വലിയ ഇലകളാണ് ലീവ്സ്. ഇതെല്ലാം ഉപയോഗിച്ചാണ് അവർ നെസ്റ്റ് ബിൽഡ് ചെയ്യാറ്. ഓക്കെ ചിൽഡ്രൻ, സോ ബേർഡ്സ് ബിൽഡ് ദെയർ നെസ്റ്റ് യൂസിങ് ഗ്രാസ്, ട്വിഗ്, ഫെദേഴ്സ്, പേപ്പർ, ഓൾഡ് ക്ലോത്ത്സ്, rags, cotton, wool, mud and the leaves to build the nest. Then let us learn about the different types of nest that birds make. ബേർഡ്സ് ഉണ്ടാക്കുന്ന പലതരത്തിലുള്ള നെസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നെക്സ്റ്റ് വൺ, the tailor bird. What is the meaning of tailor, children? The person who stitches our clothes, right? നമ്മുടെ ക്ലോത്ത്സൊക്കെ, തുണികളൊക്കെ തയ്ച്ചു തരുന്ന ആളെയാണ് നമ്മൾ ടൈലർ എന്ന് പറയുന്നത്. നോക്കൂ, ഈ ബേർഡിൻ്റെ പേര് ടൈലർ ബേർഡ് എന്നാണ്. എന്തുകൊണ്ടാണെന്ന് നോക്കാം. എ ടൈലർ ബേർഡ് മേക്ക് ഇറ്റ്സ് നെസ്റ്റ് ഔട്ട് ഓഫ് 2 or 3 large leaves. യെസ്, ടൈലർ ബേർഡാണിത്. കണ്ടോ, ടൈലർ ബേർഡാണ്. യു ക്യാൻ സീ ഇൻ യുവർ ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ 176. ഓക്കെ ചിൽഡ്രൻ, യെസ്. ടൈലർ ബേർഡ് അവരുടെ നെസ്റ്റ് ഉണ്ടാക്കുന്നത് വലിയ 1, 2 അല്ലെങ്കിൽ 2, 3 ഇലകൾ വെച്ചിട്ടാണ് അവരവരുടെ നെസ്റ്റ് ബിൽഡ് ചെയ്യുന്നത്. ഓക്കെ, ദെൻ it uses its sharp beak like a needle to sew and join the large leaves together with bits of wool or cotton. Yes, എങ്ങനെയാണ് അവർ നെസ്റ്റ് ഉണ്ടാക്കുന്നത്? അവർ ആകെ 2, 3 വലിയ ഇലകൾ മാത്രമേ ഉപയോഗിക്കുള്ളൂ അവരുടെ കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ ഇലകളെ അവർ ചേർത്ത് വെച്ച് തുന്നും. എങ്ങനെ? അവരുടെ ആ ഷാർപ്പ് ബീക്ക് വെച്ചിട്ട്, നല്ല കൂർത്ത കൊക്ക് ഉപയോഗിച്ച്, സൂചി പോലെ ഇരിക്കുന്ന കൊക്ക് ഉപയോഗിച്ച് അവർ ആ വലിയ ഇലകളെ തമ്മിൽ കൂട്ടി തുന്നും. എന്ത് വെച്ചാൽ അവർ തുന്നുന്നത്? ദേ വീവ് വിത്ത് വൂൾ ആൻഡ് കോട്ടൺ. അവർക്ക് എവിടുന്നെങ്കിലൊക്കെ കിട്ടുന്ന വുള്ള് കൊണ്ടും കോട്ടൺ കൊണ്ടൊക്കെയാണ് ഇവർ ഈ ഇലകളെ കൂട്ടി തുന്നുന്നത്. The nest is lined with fine grass, cotton, wool or hair to keep it warm. Yes, ഇവർ കൂടുണ്ടാക്കി കഴിഞ്ഞാൽ കൂടിനകത്ത് വയ്ക്കുന്ന സാധനങ്ങളാണ് ഗ്രാസ്, പുല്ല് കൊടന്ന് വെക്കാറുണ്ട്. ദെൻ കോട്ടൺ കിട്ടുമ്പോൾ കോട്ടൺ കൊടന്ന് വെക്കാറുണ്ട്, വൂൾ കൊടന്ന് വെക്കാറുണ്ട്. ദെൻ ഹെയർ, മുടികളൊക്കെ ഉണ്ടാവുമല്ലോ, ഏതെങ്കിലുമൊക്കെ ജീവിയുടെ ഒക്കെ മുടി, അതൊക്കെ കൊണ്ടുവന്ന് മുടിക്കെട്ടൊക്കെ കൊണ്ടുവന്ന് വെക്കാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ? ടു കീപ്പ് ഇറ്റ് വാം. യെസ്, അവർക്ക് കൂടിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ ഒരു ചെറിയ ചൂടും ഒരു പ്രൊട്ടക്ഷനും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കൂടിൻ്റെ അകത്ത് പുല്ല്, കോട്ടൺ, വൂൾ, അതുപോലെ ഹെയർ ഒക്കെ കൊണ്ടുവന്ന് വയ്ക്കുന്നത്. സോ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ഇവരെ ടൈലർ ബേർഡ് എന്ന് വിളിക്കാൻ കാരണം? ബിക്കോസ് ദേ സ്യൂ ദി നെസ്റ്റ് വിത്ത് ദെയർ ബീക്സ്. അവരുടെ കൂർത്ത കൊക്ക് ഉപയോഗിച്ച് അവർ അവരുടെ കൂട് തുന്നുകയാണ് ചെയ്യുക, അല്ലേ? അതുകൊണ്ടാണ് ഇവരെ ടൈലർ ബേർഡ് എന്ന് പറയുന്നത്. ഓക്കെ ചിൽഡ്രൻ, ഓക്കെ. അപ്പോൾ എന്തുകൊണ്ടാണ് ടൈലർ ബേർഡ്സ് അവരുടെ നെസ്റ്റ് ബിൽഡ് ചെയ്യുക? ദേ ബിൽഡ് ദെയർ നെസ്റ്റ്
യൂസിങ് 2 or 3 ലാർജ് ലീഫ്. 2 or 3 വലിയ ഇലകൾ ഉപയോഗിച്ചാണ് ഇവർ കൂടുണ്ടാക്കുന്നത്. ദെൻ ദേ sew the leaves with their sharp beak. നല്ല കൂർത്ത ബീക്ക് ഉപയോഗിച്ച് ഇവർ ആ വലിയ ഇലകളെ കൂട്ടി തയ്ക്കുന്നു അല്ലെങ്കിൽ തുന്നുന്നു. ആൻഡ് ദേ യൂസ് കോട്ടൺ, വുള്ളൻ ഫോർ സ്യൂയിങ്. തുന്നാൻ വേണ്ടി ഇവർ കോട്ടനും വുള്ളനും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. ദെൻ കൂടുണ്ടാക്കിയതിന് ശേഷം കൂടിനകത്ത് ഇവർക്കൊരു ചൂടും ഒരു പ്രൊട്ടക്ഷനും ഒരു സംരക്ഷണവും ഒക്കെ കിട്ടാൻ വേണ്ടി ഇവർ അതിനകത്ത് ഗ്രാസ് കൊണ്ടുവന്ന് വയ്ക്കാറുണ്ട്. ദെൻ വുള്ളൻ, കോട്ടൺ, അതുമാത്രമല്ല പിന്നെന്താണ്, ഹെയർ മുടികളൊക്കെ എവിടുന്നേലും മുടിക്കെട്ടൊക്കെ എവിടുന്നേലും കിട്ടിച്ചാൽ അതൊക്കെ കൊണ്ടുവന്ന് അവരവരുടെ കൂട്ടിൻ്റെ അകത്ത് വെക്കാറുണ്ട്. അതൊക്കെ അതിൽ വന്നിരിക്കുമ്പം ഇവർക്ക് നല്ല ഒരു ചൂടും ഒരു വാംത്ത് കിട്ടാറുണ്ട്. വാം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? കീപ്പ് വാം. വാം എന്ന് പറഞ്ഞാൽ എന്താ? ചൂട്. അതിൻ്റെ അകത്ത് കൂട്ടിൻ്റെ അകത്ത് വന്നിരിക്കുമ്പോൾ അവർക്കൊരു നല്ല സുഖവും ഒരു ചൂടും ഒക്കെ കിട്ടാറുണ്ട്. കിട്ടാൻ വേണ്ടിയാണ് ഇതൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നത് കേട്ടോ. ഓക്കെ, സോ ടൈലർ ബേർഡ് മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു.